ആകാശവാണി കോഴിക്കോട്. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇന്നലെ 76.38% പോളിംഗ്. ഉയർന്ന പോളിംഗ് വയനാട് ജില്ലയിൽ 79.46%. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങളും പരാതികളും സമർപ്പിക്കാൻ ഈ മാസം 31 വരെ സമയം അനുവദിച്ചു. ഐഎസ്എൽ ഫുട്ബോളിൽ ഈസ്റ്റ് ബംഗാൾ ജംഷഡ്പൂർ എഫ്സി മത്സരം സമനിലയിൽ പിരിഞ്ഞു. ആയുർവേദ ഡോക്ടർമാർക്ക് ശസ്ത്രക്രിയാനുമതി നൽകുന്ന ഉത്തരവിൽ പ്രതിഷേധിച്ച് അലോപ്പതി ഡോക്ടർമാർ രാജ്യവ്യാപകമായി ഇന്ന് ഒപി ബഹിഷ്കരിക്കും. വയനാട് മുത്തങ്ങയിൽ വൻ കഞ്ചാവ് വേട്ട. വാർത്തകൾ വിശദമായി. ഇന്നലത്തെ രണ്ടാംഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 76.38% പോളിംഗ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ 73.12% പോളിംഗ്. വയനാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, 79.46%. പാലക്കാട് 77.97%, എറണാകുളം 77.13%, തൃശൂർ 75.03%, കോട്ടയം 73.92% എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ പോളിംഗ് ശതമാനം. കൊച്ചി കോർപ്പറേഷനിൽ 62.01%, തൃശൂർ കോർപ്പറേഷനിൽ 63.77% പോളിംഗ് രേഖപ്പെടുത്തി. അന്തിമ കണക്കുകൾ കൂടി ലഭ്യമാകുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ മാറ്റം ഉണ്ടായേക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടം തിങ്കളാഴ്ചയാണ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഈ മാസം 14 വോട്ടെടുപ്പ്. ഈ ജില്ലകളിൽ പരസ്യപ്രചാരണം നാളെ വൈകിട്ട് അവസാനിക്കും. 16-നാണ് വോട്ടെണ്ണൽ. മന്ത്രി എ സി മൊയ്തീൻ നിശ്ചിത സമയത്തിന് മുൻപ് വോട്ട് ചെയ്തെന്ന പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടറോടും റിട്ടേണിംഗ് ഓഫീസറോടും റിപ്പോർട്ട് തേടി. മന്ത്രി രാവിലെ 6:55 വോട്ട് ചെയ്തെന്ന് കാണിച്ച് അനിൽ അക്കര എംഎൽഎ നൽകിയ പരാതിയിലാണ് അന്വേഷണം. അവസാനഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന് 3 ദിവസം കൂടി ബാക്കി നിൽക്കെ കണ്ണൂർ ജില്ലയിൽ പ്രചാരണം പാരമ്യത്തിലെത്തി. വിവിധ പാർട്ടികളുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ ജില്ലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. മന്ത്രിമാരായ ഇ പി ജയരാജൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ കെ ശൈലജ, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, ബി ജെ പി നേതാക്കളായ കുമ്മനം രാജശേഖരൻ, സുരേഷ് ഗോപി എന്നിവരും ഇന്ന് കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തും. അതിനിടെ ജില്ലയിൽ പ്രചാരണത്തിന്റെ കലാശക്കൊട്ട് ഒഴിവാക്കാൻ തീരുമാനമായി. കോഴിക്കോട് ജില്ലയിൽ എ എസ് സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഇന്ന് തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കും. വടകരയിൽ നിന്ന് ആരംഭിക്കുന്ന പര്യടന പരിപാടി കോഴിക്കോട്ട് സമാപിക്കും. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഇന്ന് കോഴിക്കോട് ജില്ലയിൽ വിവിധ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കും. വടകര പുതുപ്പണത്ത് നിന്ന് ആരംഭിക്കുന്ന പരിപാടി തോപ്പയിലിൽ സമാപിക്കും. മലപ്പുറം ജില്ലയിലെ പ്രചാരണത്തിന് എൻ ഡി എ കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി ഇന്നെത്തും. പുറത്തൂരിലും മാറങ്കോട്ടും അദ്ദേഹം പ്രചാരണം നടത്തും. ബി ഡി ജെ എസ് സംസ്ഥാന സെക്രട്ടറിമാരായ കെ കെ ബിനു, രാജൻ മഞ്ചേരി തുടങ്ങിയവരും പ്രചാരണത്തിൽ പങ്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ സജ്ജീകരണം പുരോഗമിക്കുന്നു. 3274 വോട്ടിംഗ് യന്ത്രങ്ങളാണ് 2987 ബൂത്തുകൾക്കായി കരുതിയിരിക്കുന്നത്. യന്ത്രങ്ങളിൽ ബാലറ്റ് ലേബൽ പതിക്കുന്ന ജോലി ഇന്നലെ ആരംഭിച്ചു. കോഴിക്കോട് ജില്ലയിൽ കോവിഡ് രോഗികൾക്കും നിരീക്ഷണത്തിൽ കഴിയുന്നവർക്കും പ്രത്യേക ബാലറ്റ് വിതരണത്തിന് 10108 പേരുടെ പട്ടിക തയ്യാറാക്കി. കണ്ണൂർ ജില്ലയിൽ മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ പ്രത്യേക സുരക്ഷയൊരുക്കും. മാവോയിസ്റ്റ് സാന്നിധ്യം സ്ഥിരീകരിച്ച വനാതിർത്തിയോട് ചേർന്ന ബൂത്തുകളിലാണ് നിരീക്ഷണവും സുരക്ഷയും ഒരുക്കുന്നത്. തണ്ടർബോൾട്ട് സേനാംഗങ്ങളെ ബൂത്തുകൾക്ക് സമീപം വിന്യസിക്കും. ചൊവ്വാഴ്ച സമാപിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ സാമഗ്രികൾ ഞായറാഴ്ചയോടെ പൂർണ്ണമായി മാറ്റണമെന്ന് കൊല്ലം ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ഫ്ലക്സ് ബോർഡുകളും നോട്ടീസുകളും പോസ്റ്ററുകളും അതാത് പാർട്ടിക്കാർ തന്നെ പുനഃചംക്രമണ ഏജൻസികൾക്ക് കൈമാറണം. പൊതുസ്ഥലങ്ങളിലെ അജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിത കർമ്മസേന മുഖേന ക്ലീൻ കെയറിലേക്ക് കൊടുക്കാമെന്നും കലക്ടർ അറിയിച്ചു. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ 18 വയസ്സ് തികഞ്ഞ പരമാവധി പേരെ ഉൾപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്ര പദ്ധതി തയ്യാറാക്കി. പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടിക പരിശോധിച്ച് ആക്ഷേപങ്ങളും പരാതികളും സമർപ്പിക്കാൻ ഡിസംബർ 31 വരെ സമയം നീട്ടി നൽകിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അറിയിച്ചു. കരട് വോട്ടർ പട്ടികയിൽ 2,63,00,000 പേരുണ്ട്. ഇത് 2,69,00,000 കമ്മീഷന്റെ ലക്ഷ്യം. പരമാവധി പേരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വിപുലമായ പ്രചാരണ പരിപാടികൾ നടത്താനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇന്നലെ 4470 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 4847 പേർ രോഗമുക്തി നേടി. 59517 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ 52769 സാമ്പിളുകൾ പരിശോധിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 8.47% കുറഞ്ഞു. 26 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ഔദ്യോഗിക മരണസംഖ്യ 2533. മലപ്പുറത്ത് 700 പേർക്കും കോഴിക്കോട്ട് 578 പേർക്കും എറണാകുളത്ത് 555 പേർക്കും ഇന്നലെ പുതുതായി രോഗം സ്ഥിരീകരിച്ചു. മറ്റ് ജില്ലകളിൽ ഇതിൽ താഴെയാണ് രോഗബാധ. കോവിഡ് വാക്സിൻ വൈകാതെ ലഭിച്ചു തുടങ്ങുമെങ്കിലും ഇതുവരെ പുലർത്തിവന്ന ജാഗ്രത കൈവെടിയാൻ പാടില്ലെന്ന് മുൻ ചീഫ് സെക്രട്ടറിയും മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ കെ ജയകുമാർ ആകാശവാണിയോട്. കോവിഡ് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമാവുന്നു. നമ്മൾ ഒരുപാട് മനോഭാവങ്ങളിൽ മാറ്റം വന്നു. നമ്മൾ കോവിഡുമായിട്ട് ജീവിക്കാൻ പഠിച്ചു. ഇനിയിപ്പോ വാക്സിനെ പറ്റിയുള്ള സംസാരം വളരെ പ്രബലമായി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വാക്സിൻ നമുക്ക് ലഭ്യമായി തുടങ്ങുമെന്ന് അറിയുകയാണ്. പക്ഷേ മനുഷ്യ സഹജമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു ജാഗ്രത കുറവ് ഈ സമയത്ത് നമ്മളെ ബാധിക്കാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ 10 മാസമായിട്ട് നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇരുന്നിട്ട് പോലും ഇത്രയും പേർക്ക് കോവിഡ് പിടിപെട്ടു. നമ്മൾ ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമുക്ക് ഈ പ്രതിസന്ധി അതിജീവിക്കാനും ജീവിതത്തിന്റെ സഹജമായിട്ടുള്ള പഴയ താളം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ജാഗ്രത വേണ്ട ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്ക് ഈ അതിജീവനത്തിൽ കുറച്ചും കൂടി ജാഗ്രത പാലിക്കാം. വിശ്വാസപൂർവമായ ജാഗ്രതയുടെ ഒരു സമയമാണിത് എന്ന് എനിക്ക് തോന്നുന്നു. കർഷക താൽപര്യം മുൻനിർത്തിയാണ് കാർഷിക പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നതെന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവർത്തിച്ച് വ്യക്തമാക്കി. കാർഷിക ഉൽപ്പന്നങ്ങൾ എവിടെയും വിറ്റഴിക്കാൻ കർഷകരെ സഹായിക്കുന്ന തരത്തിലാണ് പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നത്. താങ്ങുവിലയും കാർഷികോൽപാദന സമിതികളും നിലനിൽക്കുമെന്നും കേന്ദ്രമന്ത്രി നരേന്ദ്രസിംഗ് തോമർ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഗവൺമെന്റ് മാർഗ്ഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും കർഷക സംഘടനകൾ അത് നിരസിക്കുകയായിരുന്നുവെന്ന് നരേന്ദ്രസിംഗ് തോമർ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കൊറോണ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ. ജനങ്ങൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക. പനിയോ ചുമയോ ഉള്ളവർ മറ്റുള്ളവരുമായി ഇടപഴകാതിരിക്കുക. ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ വൃത്തിയാക്കുക. കൈകൾ കൊണ്ട് ഇടയ്ക്കിടെ മുഖത്ത് സ്പർശിക്കുന്നത് ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിൽ തുപ്പരുത്. പനിയോ ചുമയോ ശ്വാസ തടസ്സമോ തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യസഹായം തേടുക. കൊറോണയെ സംബന്ധിച്ച വിവരങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ 1075 ദിശയുടെ 1056 ആരോഗ്യവകുപ്പിന്റെ 0471-2309-250 എന്ന നമ്പരിലും ബന്ധപ്പെടാം. ഐഎസ്എൽ ഫുട്ബോളിൽ ഇന്നലെ ഈസ്റ്റ് ബംഗാൾ ജംഷഡ്പൂർ എഫ്സി മത്സരം ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞു. ഇന്ന് വൈകിട്ട് 7:30 എ ടി കെ മോഹൻബഗാൻ ഹൈദരാബാദിനെ നേരിടും. ഓസ്ട്രേലിയ എ ടീമുമായി ഇന്ത്യയുടെ രണ്ടാം സന്നാഹ ത്രിദിന മത്സരം ഇന്ന് സിഡ്നിയിൽ തുടങ്ങും. അഡ്ലേഡിൽ ഈ മാസം 17 തുടങ്ങുന്ന ആദ്യ ടെസ്റ്റ് പകൽ രാത്രി മത്സരമായതിനാൽ ഇന്നത്തെ മത്സരവും പകലും രാത്രിയും ആയിരിക്കും. ഐസിസി ഏകദിന ബാറ്റ്സ്മാൻ റാങ്കിംഗിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി ഒന്നാം സ്ഥാനം നിലനിർത്തി. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലെ മികച്ച പ്രകടനമാണ് കോഹ്ലിയെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്താൻ സഹായിച്ചത്. ആയുർവേദ ഡോക്ടർമാർക്ക് ശസ്ത്രക്രിയാനുമതി നൽകുന്ന മെഡിക്കൽ കൌൺസിൽ ഉത്തരവിൽ പ്രതിഷേധിച്ച് അലോപ്പതി ഡോക്ടർമാർ ഇന്ന് രാജ്യവ്യാപകമായി ഒപി ബഹിഷ്കരിക്കും. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ ഡോക്ടർമാരുടെ സമരം. ഗവൺമെന്റ് സ്വകാര്യ മേഖലകളിലെ ഡോക്ടർമാർ ഐഎംഎ ആഹ്വാനം ചെയ്ത സമരത്തെ പിന്തുണച്ചാണ് ബഹിഷ്കരണം. അത്യാഹിത വിഭാഗത്തെയും കോവിഡ് ചികിത്സയെയും സമരത്തിൽ നിന്ന് ഒഴിവാക്കി. അടിയന്തര ശസ്ത്രക്രിയകൾ, പ്രസവ കേസുകൾ, ഐസിയു, ഇൻപേഷ്യന്റ് കെയർ എന്നീ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കും. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ ഇന്നുണ്ടാവില്ല. ഐഎംഎയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ രാവിലെ 11:30 രാജ്ഭവൻ ധർണയും നടത്തും. അടുത്ത മാസത്തെ പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന്റെ ഭാഗമായി ഗൾഫ് സഹകരണ കൌൺസിലുമായി ചേർന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്ന് 2 ഓൺലൈൻ ചർച്ചകൾ സംഘടിപ്പിക്കും. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന വിദഗ്ധരെ അഭിസംബോധന ചെയ്യും. വയനാട് മുത്തങ്ങയിൽ 100 കിലോയോളം കഞ്ചാവ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് പിടികൂടി. മുത്തങ്ങ കല്ലൂർ ഭാഗത്ത് വാഹന പരിശോധനയിലാണ് ലോറിയിൽ കടത്തിയ കഞ്ചാവ് കണ്ടെത്തിയത്. കോഴിക്കോട് മുക്കം കൂടരഞ്ഞി സ്വദേശികളായ സ്വാലിഹ് ആബിദ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇന്നലെ 76.38% പോളിംഗ്. ഉയർന്ന പോളിംഗ് വയനാട് ജില്ലയിൽ 79.46%. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങളും പരാതികളും സമർപ്പിക്കാൻ ഈ മാസം 31 വരെ സമയം അനുവദിച്ചു. ആയുർവേദ ഡോക്ടർമാർക്ക് ശസ്ത്രക്രിയാനുമതി നൽകുന്ന ഉത്തരവിൽ പ്രതിഷേധിച്ച് അലോപ്പതി ഡോക്ടർമാർ രാജ്യവ്യാപകമായി ഇന്ന് ഒപി ബഹിഷ്കരിക്കും. വയനാട് മുത്തങ്ങയിൽ വൻ കഞ്ചാവ് വേട്ട. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ഞങ്ങളുടെ വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന ഫേസ്ബുക്ക് പേജും
@airnews_calicut എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കുക.